ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് CBI സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിൽ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. പെർമനൻ്റ് ആയിട്ടുള്ള നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണ്, ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇപ്പോൾ CBI കീഴിലുള്ള സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി മൾട്ടി ടാസ്കിങ് സ്റ്റാഫ് ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് മൾട്ടി ടാസ്കിങ് സ്റ്റാഫ് പ്യൂൺ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ സ്ത്രീകൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു തസ്തിക തന്നെയാണിത്. ഇതിൻ്റെ നിയമനം വരുന്നത് ഡൽഹിയിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. മൾട്ടി ടാസ്കിങ് സ്റ്റാഫ് ടെക്നിക്കൽ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. മൊത്തം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി 2 വേക്കൻസികൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാലും ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റാണ്, സ്ഥിരമായിട്ടുള്ള പെർമനൻ്റ് നിയമനം ആയിരിക്കും ഉണ്ടായിരിക്കുക. സാലറി നോക്കുകയാണെങ്കിൽ 5200 മുതൽ 20200 വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കും. പ്ലസ് അതിൻ്റെ കൂടെ 1800 രൂപ ഗ്രേഡ് പേയും ലഭിക്കുന്നതാണ്. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും, സെൻട്രൽ ഗവൺമെൻറ് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ 18-25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന തസ്തികയിലേക്ക് SC ST OBC അതുപോലെ മറ്റുള്ള പിന്നാക്ക വിഭാഗങ്ങൾക്ക് ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുള്ള അതേ ഏജുകളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ഓഫ്ലൈൻ അപേക്ഷയാണ് സമർപ്പിക്കേണ്ടത്. ഓഫ്ലൈൻ അപേക്ഷ സമർപ്പിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് ആ ഒരു അപേക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിയ ശേഷം റിട്ടേൺ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിലേക്ക് ഇരുന്ന് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ ഈക്വലൻ്റ് ആയിട്ടുള്ള പാസ്, അതായത് SSLC അല്ലെങ്കിൽ അതുമായി ഈക്വലൻ്റ് ആയിട്ടുള്ള എക്സാം നിങ്ങൾ പാസ്സായിരുന്നാൽ മതി. എന്നാൽ ഡിസേബിൾ ക്വാളിഫിക്കേഷൻ, മുൻഗണന ഉണ്ടായിരിക്കുന്നത് 1 year experience ഇൻ വർക്കിംഗ് ഇൻ എ ലബോറട്ടറി. അപ്പോൾ ലബോറട്ടറി സംബന്ധമായിട്ടുള്ള വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഡിസേബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ജോബ് ലൊക്കേഷൻ വരുന്നത് ഡൽഹിയിലായിരിക്കും. ഡൽഹിയിലായിരിക്കും നിങ്ങൾക്ക് ഈയൊരു ലൊക്കേഷൻ വരുന്നത്. എന്നാലും ട്രാൻസ്ഫറൊക്കെ ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക, 21/12/2019 ആണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ എല്ലാ അറ്റസ്റ്റ് ചെയ്ത കോപ്പീസും ഇതിൻ്റെ കൂടെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. തീർച്ചയായും അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ നമുക്ക് കൊണ്ടു കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.